I never really asked to be brought into this place. You wanna love me? Well then baby I have a taste. All the highs and the lows, no you'll never be the same. I don't really wanna hurt you but I can't control the pain. If you എല്ലാ പ്രിയ കൂട്ടുകാർക്കും JP നെറ്റ്വർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ഒരു പുതിയ റെഫ്രിജറേറ്റർ വാങ്ങാൻ പോകുകയാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഞാൻ എൻ്റെ കൂട്ടുകാർക്കും അതുപോലെ നമ്മുടെ ബന്ധുക്കാർക്കൊക്കെ നമ്മൾ പുതിയ മോഡൽ ഫ്രിഡ്ജൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. നമ്മളിപ്പോൾ ഷോപ്പിൽ പോയിട്ട് എടുക്കാറുണ്ട്, അതുപോലെ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ സൈറ്റുകളിൽ നിന്നും എടുക്കാറുണ്ട്. ചില മോഡലിൽ നമുക്ക് ഷോപ്പിലായിരിക്കും പൈസ കുറവ്, ചില മോഡലിൽ നമുക്ക് ആമസോണിലായിരിക്കും പൈസ കുറവ്. അപ്പോൾ നമുക്ക് എവിടെയാണ് ലാഭം അത് പോയി എടുക്കുക. എന്ത് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ കമ്പനിയാണ് നമുക്ക് വാറണ്ടി തരുന്നത്. അതുകൊണ്ട് നമുക്ക് ഷോപ്പോ ആമസോണോ അങ്ങനെയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഫ്രിഡ്ജിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ ആ കമ്പനിയുടെ കാര്യങ്ങളും മോഡലൊക്കെ അറിയാൻ പറ്റുമെങ്കിൽ അതൊക്കെ കൊടുത്തോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ കമ്പനിയുടെ സർവീസ് സപ്പോർട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പല കൂട്ടുകാർക്കും അതൊരു ഉപകാരമാകും. ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു റെഫ്രിജറേറ്റർ മേടിക്കുമ്പോൾ അതിന് ഡോറിൽ ചിലതിൽ പടമൊന്നും ഉണ്ടാവില്ല, ചിലതിൽ എന്തെങ്കിലും പൂവിൻ്റെ പടം ഉണ്ടാകും, ചിലതിൽ ഒരു ഇലയുടെ പടം ഉണ്ടാകും. അങ്ങനെ പല ഡിസൈനൊക്കെ ഉണ്ടാകും. ഈ ഒരു ഡിസൈന് തന്നെ എക്സ്ട്രാ 1000-1500 രൂപ കമ്പനി മേടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അത് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റ അടിക്കാൻ 1000-1500 രൂപ ലാഭമുണ്ട്. ഇവിടെ നിങ്ങൾ ആ ഡിസൈന് വേണ്ടി മാത്രമാണ് അത്രയും പൈസ കൂടുതൽ കൊടുക്കേണ്ടി വരുന്നത്. നിങ്ങൾ അതിൻ്റെ മോഡൽ നമ്പർ നോക്കി കഴിഞ്ഞാൽ ആദ്യം കാണുന്ന നമ്പറുകളൊക്കെ സെയിം ആയിരിക്കും. അവസാനം വന്ന ഒരു 3 അക്ക നമ്പറുകൾ മാത്രമേ മാറ്റം ഉണ്ടാവുകയുള്ളൂ. അത് ആ ഒരു ഡിസൈനിൻ്റെ കോഡാണ്. നിങ്ങൾക്കിപ്പോൾ MRPന്ന് നല്ല ശതമാനം ഡിസ്കൗണ്ട് വേണം, അതുപോലെ കറണ്ട് ബില്ലും കുറയ്ക്കണം എന്ന് വെച്ചാൽ നടക്കില്ല. കാരണം 10% ഡിസ്കൗണ്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ 20% ഡിസ്കൗണ്ട് കൊടുക്കുന്ന മോഡലൊക്കെയാണ് നല്ല രീതിയിൽ കറണ്ട് ബില്ല് നിങ്ങൾക്ക് ലാഭിച്ചു തരുന്നത്. അതിൽ നിങ്ങൾക്ക് ഒരു വർഷം എത്ര യൂണിറ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കുന്നുണ്ടെന്നുള്ള കറക്റ്റായിട്ട് ഒരു പച്ച കളർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു യൂണിറ്റിൻ്റെ കണക്ക് വരുന്നത് നിങ്ങൾ ഒരു ദിവസം 2-3 പ്രാവശ്യം ഡോർ തുറന്ന് അടയ്ക്കുമ്പോഴാണ്. അതല്ലാണ്ട് വീട്ടിൽ അരമണിക്കൂറൊക്കെ ഡോർ തുറന്നിട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ യൂണിറ്റില്ല അതിൽ കൂടുതലെടുക്കും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഡിസ്കൗണ്ട് മാത്രം നോക്കാണ്ട് എന്തോരം കറണ്ട് ഉപയോഗിക്കുന്നുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം. ഇനി സ്റ്റാർ റേറ്റിങ്ങിൻ്റെ ഒരു കാര്യം പറയാം. ഈ കൊല്ലം 5 സ്റ്റാർ ആണെങ്കിൽ അത് അടുത്ത വർഷമാകുമ്പോൾ 4 സ്റ്റാറിലേക്ക് കുറയും. ഓരോ വർഷം ഓരോ സ്റ്റാറുകൾ കുറഞ്ഞു പോകും. അതാണ് സ്റ്റാർ റേറ്റിങ്ങിൻ്റെ കണക്ക്. പിന്നെ ഇപ്പോൾ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററുകൾ മാത്രമേ 5 സ്റ്റാർ ലഭിക്കുന്നുള്ളൂ. ഡബിൾ ഡോറൊക്കെ 3 സ്റ്റാറാണ് മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ളൂ. ഇനി അതിൽ കൂടുതൽ സ്റ്റാറുള്ള ഏതെങ്കിലും മോഡലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ഞാൻ തപ്പി നോക്കിയിട്ട് എനിക്കൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. പല ഷോപ്പിലും പോയി നോക്കി, ഓൺലൈൻ സൈറ്റുകളിൽ പോയി നോക്കി. എന്നാൽ ഒരു 3 ഡോറുള്ള റെഫ്രിജറേറ്ററിലൊക്കെ 4 സ്റ്റാറൊക്കെ ചില മോഡലിലൊക്കെ ഉണ്ട്. ഒരിക്കലും ഈ റെഫ്രിജറേറ്റർ എന്ന് പറഞ്ഞൊരു സാധനം മേടിക്കുമ്പോൾ നിങ്ങൾ പൊങ്ങച്ചും കാണിക്കാൻ വേണ്ടി മാക്സിമം വലിപ്പമുള്ളതും ഇതിൻ്റെ സ്റ്റാർ റേറ്റിംഗ് ഒന്നും നോക്കാണ്ടും എനർജി സേവിങ്ങും കാര്യങ്ങളും ഒന്നും നോക്കുന്നില്ല. മാക്സിമം വലിപ്പം നോക്കി മേടിക്കുന്നു, പൊങ്ങച്ചും കാണിക്കാൻ വേണ്ടി മേടിച്ചു വയ്ക്കുന്നു. അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ ഫാമിലിയിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട്, ആ മെമ്പേഴ്സിൻ്റെ സ്വഭാവം വരെ നിങ്ങൾ നോക്കിയിട്ട് മേടിക്കണം. കാരണം ചിലവർക്കൊന്നും ഈ പറഞ്ഞ ഫ്രിഡ്ജിൽ വെച്ച ഫുഡൊന്നും ചൂടാക്കി കഴിക്കുന്നത് താല്പര്യമുണ്ടാവില്ല. അപ്പോൾ അവരുടെ ഒന്നും എണ്ണം കൂട്ടേണ്ട ആവശ്യമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഫാമിലിയിൽ വരുന്ന മെമ്പേഴ്സ് അവരെയും വലിയ കാര്യമായിട്ട് കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ആ ഒരു മോഡൽ എത്ര യൂണിറ്റ് എടുക്കുന്നുണ്ടെന്ന് കറക്റ്റായിട്ട് ആ സ്റ്റാർ റേറ്റിങ്ങിൻ്റെ സ്റ്റിക്കറിൽ ഒരു പച്ച കളറിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മോഡലിൽ 198 യൂണിറ്റായിട്ട് ഈ ഒരു റെഫ്രിജറേറ്റർ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഒരു വർഷം 198 യൂണിറ്റ്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നോർമൽ രീതിയിൽ 1-2 പ്രാവശ്യമൊക്കെ ഇടയ്ക്ക് തുറക്കാൻ കുഴപ്പമില്ല. ഫുൾ ടൈം തുറന്ന് കളിക്കുകയാണെങ്കിൽ ഇത് 198 യൂണിറ്റ് അല്ല, ചിലപ്പോൾ 250 യൂണിറ്റ് 300 യൂണിറ്റൊക്കെ എടുത്തുനിന്നിരിക്കും. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ലോക്കലിൽ നല്ല സർവീസ് സപ്പോർട്ടുള്ള ഒരു കമ്പനി കണ്ടുപിടിച്ച് മേടിക്കുക എന്നുള്ള കാര്യമാണ്. ഇത് നമുക്ക് ഡെയിലി ആവശ്യമുള്ള സാധനമാണ്. അതുകൊണ്ട് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ മാക്സിമം ടൈം കുറച്ചെടുത്തിട്ട് റെഡിയാക്കി തരുന്ന ഒരു കമ്പനി എടുക്കുക എന്നാണ് നിങ്ങൾ നോക്കേണ്ടത്. എല്ലാ മോഡലിനും 10 വർഷമായിരിക്കും കമ്പൾസറിൻ്റെ വാറണ്ടി വരുന്നത്. അതുമാണ് മൊത്തത്തിലുള്ള അതിൻ്റെ PCB ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ 1 ഇയർ ആയിരിക്കും വാറണ്ടി വരുന്നത്. നിങ്ങൾ ഇൻവേർട്ടർ ടെക്നോളജിയിലുള്ള ഒരു റെഫ്രിജറേറ്റർ മേടിക്കുകയായിരിക്കും ഇപ്പോഴത്തെ കാലത്ത് നല്ലത്. അതിൻ്റെ കൂടെ നിങ്ങളുടെ വീട്ടിൻ്റെ അവിടെ വോൾട്ടേജ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു സ്റ്റെബിലൈസർ കൊണ്ട് വെക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു PCB ഒക്കെ പോയി കഴിഞ്ഞാൽ 5000-10000 ഒക്കെ ആയിരിക്കും റേറ്റ് വരുന്നത്. ഈ പറയുന്ന കമ്പൾസറിൻ്റെ സ്പീഡൊക്കെ മാറ്റമുള്ള ചില ബ്രാൻഡിൻ്റെ ചില മോഡൽസ് ഉണ്ട്. അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ
ഫ്രിഡ്ജ് തണുപ്പിച്ചെടുക്കും. കറണ്ട് പോയി കഴിഞ്ഞാലും കറണ്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫ്രിഡ്ജ് തണുത്ത് അതങ്ങ് ഓഫായി പോകും. അങ്ങനെയുള്ള മോഡലൊക്കെ നോക്കി നിങ്ങൾ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇതിനകത്ത് അതിൻ്റെ ബ്രാൻഡിൻ്റെ നെയിമും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. കാരണം നമ്മൾ ഉപയോഗിച്ച മോഡലിൻ്റെ കാര്യങ്ങൾ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആ കാര്യങ്ങളൊന്നും പറയാത്തത്. പല ബ്രാൻഡിനും പല രീതിയിലുള്ള പുതിയ പുതിയ ടെക്നോളജികളുണ്ട്. പിന്നെ ഇപ്പോൾ വരുന്ന പല പുതിയ മോഡലിലൊക്കെ ഇതിൻ്റെ ഉള്ള ടെമ്പറേച്ചറൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ക്രമീകരിച്ച് ആ താപനില കണക്കാക്കാൻ അതിന് സാധിക്കുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ കൂട്ടിയും കുറച്ച് വെക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ അങ്ങനെയല്ല. പല പല സെൻസറുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ എപ്പോൾ ഡോർ തുറക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കുന്ന നല്ല അടിപൊളി സാധനങ്ങളും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, കാരണം ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. പണ്ട് ചില മോഡലിലൊക്കെ ഇതിന് ഉള്ളിൽ കമ്പികൾ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് ഫുള്ള് ഗ്ലാസ്സാണ്. ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ കമ്പിനെ കൊണ്ട് തുരുമ്പ് പിടിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ ഗ്ലാസ് ഒരു 150-175 കിലോയൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്ന് കമ്പനി തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ പൊട്ടിപ്പോകുമെന്ന് നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. ഒരു 10 വർഷം വരെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഒരു റെഫ്രിജറേറ്റർ നമ്മൾ വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം എനർജി സേവിംഗ് ഉള്ള സാധനം തന്നെ മേടിക്കണം. അല്ലാണ്ട് നിങ്ങൾ ഓഫറിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ വൻതോതിൽ കറണ്ട് ബില്ലായിട്ട് പൈസ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. ഞാൻ ഇവിടെ എറണാകുളത്തുള്ള പല ഷോപ്പിലെയും പ്രൈസ് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അത് പല ഷോപ്പിലും കാണിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോപ്പിൽ തന്നെ പോയിട്ട് ഈ വിലയൊക്കെ കാണിച്ചിട്ട് നമുക്ക് കൂടുതൽ സമയം റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല വീഡിയോ. അതുകൊണ്ട് തന്നെയാണ്. പിന്നെ പല ഷോപ്പിലെയും പ്രൈസ് നിങ്ങൾക്ക് മനസ്സിലാക്കാനും സാധിക്കും. ഇവിടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഷോപ്പിൽ ചിലപ്പോൾ നിങ്ങൾ കാണുന്ന മോഡലിന് അടുത്ത ഷോപ്പിൽ ചെല്ലുമ്പോൾ പ്രൈസ് കൂടുതലായിരിക്കും. ചിലപ്പോൾ അവിടെ ഒരു സംഭവം നടന്നത്, ഇപ്പോൾ ആദ്യത്തെ ഷോപ്പിൽ ചിലപ്പോൾ നിങ്ങൾ 190 ലിറ്റർ ആയിരിക്കും, ചിലപ്പോൾ അടുത്ത ഷോപ്പിൽ 230 ലിറ്റർ ആയിരിക്കും. അപ്പോൾ അതിൻ്റേതായ ഒരു മാറ്റമുണ്ട്. പെട്ടെന്ന് നിങ്ങൾ കാണുമ്പോൾ അതിൻ്റെ ഒരു വലിപ്പം നിങ്ങൾക്ക് തോന്നില്ലെങ്കിലും ഇങ്ങനൊരു സംഭവം നടക്കാൻ ചാൻസ് ഉണ്ട്. അതപ്പോൾ നിങ്ങൾ അതിൻ്റെ മോഡൽ നമ്പർ വ്യക്തമായിട്ട് നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രം ഇതിൻ്റെ പ്രൈസ് താരതമ്യം ചെയ്ത് നോക്കണം. നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന റെഫ്രിജറേറ്ററിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങളുടെ സർവീസിൻ്റെ കാര്യങ്ങളാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്ത് അറിയിച്ചാൽ മറ്റു കൂട്ടുകാർക്കും അതൊരു ഉപകാരമാകും. പിന്നെ നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിച്ച് തീർച്ചയായിട്ടും അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അറിയിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതൊക്കെ നമ്മളെ ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ വീഡിയോ നല്ലതാക്കാൻ സാധിക്കും. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ എല്ലാ നന്ദിയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു.